ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു സൺഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള കുറച്ച് കാര്യങ്ങളും പിന്നെ ലഞ്ച് പ്രിപ്പറേഷനും കുറച്ച് ക്ലീനിങ്ങും എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും കണ്ടു നോക്കൂ കേട്ടോ. കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ ജോലികൾ സ്റ്റാർട്ട് ചെയ്തത്. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത്, നല്ല സുഖമില്ല, അത്യാവശ്യം നല്ലൊരു സോർ ത്രോട്ട്, തൊണ്ടവേദനയുണ്ട്. പിന്നെ വയ്യാഞ്ഞുകൊണ്ട് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉമ്മയുടെ വകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ഇന്ന് ഫുഡ് കൊടുത്തയക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇടിയപ്പവും മുട്ടക്കറിയും ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് വരും. അപ്പം നമുക്ക് ധൃതി പിടിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ഇതാ ടേബിളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്. എന്നിട്ട് ഞാൻ ജസ്റ്റ് ചായ ഇടുമ്പോഴത്തേനും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാവും. അപ്പം സമാധാനമായിട്ട് ഞാൻ ചായ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചായ കുറച്ച് സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കുറച്ച് ഗ്രാമ്പൂവും അതുപോലെ നമ്മുടെ തറവാട്ടിൽ തന്നെ ഉണ്ടായ കറുവപ്പട്ട, നല്ല നാടൻ ഫ്രഷ് ഒറിജിനൽ കറുവപ്പട്ട ഇട്ടിട്ടുള്ള ചായ ഇടാമെന്ന് വിചാരിച്ചു. എന്തായാലും നമുക്ക് ഈ ചായ പൊതുവേ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. കൂട്ടത്തിൽ തൊണ്ടയ്ക്കൊക്കെ സുഖമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂടിന് ചായയൊക്കെ കുടിക്കാൻ പ്രത്യേക ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പം അതും വിചാരിച്ചിട്ട് നല്ലൊരു ചായ തന്നെ ആവാമെന്ന് വിചാരിച്ചു. പിന്നെ തലേദിവസത്തെ പാത്രങ്ങൾ കഴുകിയത് കുറച്ച് എടുത്ത് വെക്കാനുണ്ടായി. അപ്പോൾ അത് പെട്ടെന്ന് ക്ലിയർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാക്സിമം പെട്ടെന്ന് ഈ ഡിഷ് ട്രെയിനിലെ പാത്രങ്ങൾ എടുത്ത് അതത് പ്ലേസിൽ വെക്കണമെന്ന് എപ്പോഴും വിചാരിക്കുന്നൊരു കാര്യമാണ്. ശ്രമിക്കാറുണ്ട് കേട്ടോ അതങ്ങനെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ കൗണ്ടർ ടോപ്പിൽ സ്റ്റൗവിൻ്റെയൊക്കെ അടുത്തായിട്ട് ഞാൻ എപ്പോഴും ചെറിയൊരു പീസ് തുണി ഉണ്ടാവും, ഈ നമ്മുടെ കട്ട് പീസ് പോലത്തെ എന്തെങ്കിലും. അപ്പോൾ എന്തെങ്കിലും സ്പില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ, പാലോ ചായയോ ഒക്കെ സ്പില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ കഴിയണതും അപ്പോൾ തന്നെ ഞാനത് തുടച്ചു മാറ്റാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കിച്ചൺ ടവൽ വെച്ചിട്ട് തുടയ്ക്കാതെ ഇത് വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ കിച്ചൺ ടവൽ അധികം ചീത്തയാവില്ല. ഇത് ചെറിയൊരു പീസായിരിക്കും. അപ്പോൾ ഇത് ഞാൻ മിക്കവാറും ഡിസ്കാർഡ് ചെയ്യും. ടിഷ്യൂ വെച്ച് നമ്മൾ തുടയ്ക്കുന്ന സെയിം അത് എനിക്ക് ഒത്തിരി ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇടിയപ്പവും മുട്ടക്കറിയും പിന്നെ ചായയും. പിന്നെ ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു അന്നത്തെ കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ഒന്ന് എഴുതി വയ്ക്കാം. അങ്ങനെ സിമ്പിളായിട്ടൊരു ടു ഡു ലിസ്റ്റൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഒരുപാട് സ്ട്രെയിനുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും എന്തായാലും ഒന്നും ചെയ്യാൻ പറ്റില്ല. അത്യാവശ്യം നല്ല ടയേർഡാണ്. നമുക്ക് ത്രോട്ട് പെയിൻ ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ബോഡി പെയിനും ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ ബെഡ്ഷീറ്റൊക്കെ എന്തായാലും ഒന്ന് ചേഞ്ച് ആക്കണം. എന്നിട്ട് അത് എന്തായാലും ലോണ്ട്രി ചെയ്യണം. സാധാരണ ഒരു ലോഡ് ലോണ്ട്രി ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ബെഡ്ഷീറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ബെഡൊക്കെ ഒന്ന് വിരിച്ചിട്ടു. നല്ല ടയേർഡാണ് കേട്ടോ. ഒരു ബെഡ് മേക്ക് ചെയ്യാൻ തന്നെ ഉള്ളൊരു ആരോഗ്യം എനിക്ക് ഫീൽ ചെയ്യണില്ല. എന്നാലും വീടൊന്ന് വൃത്തിയായിട്ടിരുന്നില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഇല്ലല്ലോ. അപ്പോൾ തലേ ദിവസം ഡോക്ടറെ കണ്ടിട്ട് ഒരു മൗത്ത് വാഷ് തന്നിരുന്നു കേട്ടോ. അപ്പോൾ ത്രോട്ടിൽ ഗാർഗിൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു രക്ഷയില്ല, ഒരു രീതിയിലും എനിക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. പിന്നെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് എന്നാലെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റട്ടെ എന്ന് വെച്ചിട്ട്. പക്ഷെ എനിക്ക് ഒരു കവിള് കൊണ്ട് രണ്ടാമത്തേത് ആകുമ്പോഴത്തേനും വോമിറ്റ് ചെയ്യാൻ വരുമായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും അത് ഞാൻ പിന്നീട് മാറ്റി വാങ്ങിച്ചു. ആ ഗാർഗിള് ഈ ഗ്രീൻ കളറിലുള്ളത് എനിക്ക് എന്ത് ചെയ്താൽ ഗാർഗിൾ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ കുറച്ച് നേരം ഞാനൊന്ന് റിലാക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം റിലാക്സ് ചെയ്യുന്ന സമയത്ത് ഞാൻ മുന്നേ പറഞ്ഞിട്ടില്ലേ, ഞാനൊരു നോട്ട്ബുക്കിലാണ് ജേർണലിങ് ചെയ്യണമെന്ന്. ഇനിയിപ്പം നെക്സ്റ്റ് ഇയർ നമ്മൾ പ്രോപ്പറായിട്ട് ഈ ജേർണലിങ് കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ നല്ലൊരു നോട്ട്ബുക്കൊക്കെ വാങ്ങിച്ചിട്ട് ചെയ്യാം. അപ്പം ഞാൻ കുറച്ച് ദിവസമായി ജേർണലിങ് അപ്ഡേറ്റ് ചെയ്തിട്ട്. അപ്പം ഞാൻ ഏതായാലും കുറച്ച് നേരം വെറുതെ ഇരിക്കാമെന്ന് വിചാരിച്ച സമയത്ത് അതൊന്ന് എഴുതാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് നേരം അത് ജേർണലിംഗ് ഒക്കെ ചെയ്തു. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിനൊരു സമാധാനം കിട്ടുമല്ലോ അല്ലേ. നമ്മുടെ മൈൻഡിൽ വരുന്ന തോട്ട്സൊക്കെയും ഒന്ന് എഴുതി വെച്ചാൽ എന്തായാലും ഒരു റിലാക്സേഷൻ കിട്ടും. അപ്പം ഞാൻ ജേർണലിംഗ് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഏകദേശം ഒരു ഡയറി പോലെ, പക്ഷേ നമ്മളെല്ലാ കാര്യങ്ങളും വള്ളി പുള്ളി വിടാതെ അപ്ഡേറ്റ് ചെയ്യുക അങ്ങനെയല്ല. നമുക്കപ്പോൾ ആ ഒരു മൊമെൻറ്റിൽ തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ എഴുതി വയ്ക്കുക. അല്ലെങ്കിൽ
ഇപ്പം നമ്മളൊരു ദിവസം കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് മിസ് ചെയ്താണ് എഴുതുന്നതെന്നുണ്ടെങ്കിൽ അത്രയും ദിവസം നടന്നതിൽ നമുക്ക് എഴുതാൻ തോന്നുന്ന കാര്യങ്ങൾ, അല്ലാതെ മസ്റ്റായിട്ടും എല്ലാം അപ്ഡേറ്റ് ചെയ്യുന്ന രീതിയിലല്ല കേട്ടോ. ആ ഒരു രീതിക്കാണ് ഞാൻ എഴുതുന്നത്. പിന്നെ അത് കൂടാതെ നമുക്ക് ചില ഓർത്ത് വെക്കേണ്ട കാര്യങ്ങൾ, ചില ഡേറ്റ്സ്, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു അബദ്ധം കാണിച്ചിട്ട് ഇനി അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞൊക്കെ അങ്ങനെയൊക്കെ ഞാൻ എഴുതി വെക്കലുണ്ട് കേട്ടോ. കാര്യം നമ്മൾ ഇത് മനസ്സിൽ വിചാരിച്ചു വെച്ചാൽ ചിലപ്പോൾ അത് വിട്ടുപോകും. അപ്പം നമുക്കിങ്ങനെ ഒരു നോട്ട്ബുക്കിൽ നമ്മൾ എഴുതി വെക്കുകയാണെങ്കിൽ പുറകോട്ട് നമ്മളൊന്ന് മറിച്ച് നോക്കുമ്പോൾ നമുക്ക് മുന്നേ ഉണ്ടായ എക്സ്പീരിയൻസിൽ നിന്നുള്ള ലെസൺസൊക്കെ നമ്മളിങ്ങനെ എന്തെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ അത് നമുക്ക് ഭാവിയിൽ നല്ല പ്രയോജനപ്പെടും. എനിക്കത് അനുഭവത്തിലുള്ളതാണ് കേട്ടോ. ഒരു 15 മിനിറ്റ് പോലും നമുക്ക് ഒന്നും ചെയ്യാതെ റിലാക്സ് ചെയ്തിരിക്കുക എന്ന് പറയുമ്പോഴത്തേനും ഒരു ഓവർവെൽമിങ് ഫീലിംഗ് ആണ്. കാര്യം എന്ന് വെച്ചാൽ എല്ലാ സമയവും നമുക്ക് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളൊരു ഫീൽ എനിക്ക് പലപ്പോഴും അങ്ങനെ ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ഒന്ന് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഈ ഒരു അഫർമേഷൻസിൻ്റെ വീഡിയോ ജസ്റ്റ് ലിസൺ ചെയ്യുകയാണ്. കുറച്ച് ബോറിംഗ് ആണ് 15 മിനിറ്റൊക്കെ അഫർമേഷൻസ് കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത്. പിന്നെ ഞാൻ എന്നെ തന്നെ ഒന്ന് പുഷ് ചെയ്ത് കേട്ടു. ഒരു 10 മിനിറ്റൊക്കെ ആയപ്പോഴത്തേനും എനിക്ക് ശരിക്കും മതിയായിരുന്നു. എന്നാലും ഞാൻ ഓക്കെ ഒരു 15 മിനിറ്റ്സ് റിലാക്സ് ചെയ്യുമെന്ന് നമ്മുടെ മൈൻഡിനോട് പറഞ്ഞുകൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്തു. ഫ്രിഡ്ജ് ക്ലീനിങ് മസ്റ്റായിട്ട് ചെയ്യേണ്ടതുണ്ടായിരുന്നു. ഒരുപാട് സാധനങ്ങൾ ഒഴിവാക്കാനുണ്ടായിരുന്നു. അപ്പം അതെന്തായാലും നീട്ടി വയ്ക്കാൻ പറ്റില്ല. അപ്പം മാറ്റേണ്ടതൊക്കെ മാറ്റി, പഴയ ഫുഡ് ഐറ്റംസൊക്കെ മാറ്റി. വീക്കെൻഡ് ആകുമ്പോൾ എന്തായാലും ചെയ്യേണ്ട കാര്യമാണല്ലോ. എന്നിട്ട് തന്നെ എനിക്ക് ഒത്തിരി സാധനങ്ങൾ ഫ്രിഡ്ജിനകത്തുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ജീരക വെള്ളം ഉണ്ടാക്കുകയാണ്. അപ്പം അത് ത്രോട്ടിനൊരു സുഖം കിട്ടുമല്ലോ. അപ്പോൾ ലഞ്ചിന് മീൻകറി ഇരിപ്പുണ്ട്. അപ്പം കോവയ്ക്ക കട്ട് ചെയ്ത് വെച്ചതുണ്ടായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്നൊരു മെഴുക്ക് വരട്ടി ആക്കണം. അപ്പോൾ അതിൻ്റെ പണിയിലോട്ട് കിടക്കുകയാണ് കേട്ടോ. കുറച്ച് നാൾ യൂട്യൂബിൽ നിന്ന് ബ്രേക്ക് എടുത്തുകൊണ്ട് തന്നെ നമ്മൾ യൂഷ്വലി കണ്ടുകൊണ്ടിരുന്ന നമ്മുടെ എന്താ പറയുക ഫേവറേറ്റ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിൻ്റെയും യൂട്യൂബ് ഫ്രണ്ട്സിൻ്റെയൊക്കെ വീഡിയോസ് എനിക്ക് കുറേ അധികം ഞാൻ കാണാനുണ്ടായിരുന്നു. ഞാൻ ബ്രേക്ക് എടുത്തതിനൊപ്പം തന്നെ ഇങ്ങനെ വീഡിയോസ് കാണുന്നതും സ്റ്റോപ്പ് ചെയ്തായിരുന്നു. അപ്പോൾ പയ്യെ എനിക്ക് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അവരുടെ പഴയ വീഡിയോസും എനിക്കൊന്ന് ക്യാച്ചപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്ക് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കിച്ചണിൽ നിന്ന് കുക്ക് ചെയ്യുന്ന സമയത്ത് മൊബൈലിൽ പ്ലേ ചെയ്ത് വെക്കാൻ എനിക്കിഷ്ടമാണ്. അപ്പോൾ അങ്ങനെ വീഡിയോസ് കണ്ടും കേട്ടുമൊക്കെയാണ് നമ്മുടെ ബാക്കി പണികൾ നടക്കുന്നത് കേട്ടോ. കോവയ്ക്ക ഓൾറെഡി കട്ട് ചെയ്ത് പ്രിപ്പ് ചെയ്ത് വെച്ചതുള്ളതുകൊണ്ട് എനിക്ക് കുറച്ച് എളുപ്പമായി. അപ്പോൾ ഈ വലിയ പാനിൽ നമ്മൾ ഇളക്കി കൊടുത്ത് ഉണ്ടാക്കിയെടുത്താൽ മതിയല്ലോ. അങ്ങനെ കോവയ്ക്ക മെഴുക്ക് വരട്ടി അവിടെ നിന്ന് റെഡി ആവട്ടെ. പിന്നെ ഐഡിയുടെ സെറ്റ് കേർഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് മോര് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ പച്ചമോര് മോൾക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ മോരും അപ്പോൾ തൈരും പിന്നെ പച്ചമുളകും ഇഞ്ചിയും വേപ്പിലയും ഉപ്പും ഇട്ടിട്ട് ജസ്റ്റ് നല്ലപോലെ അടിച്ചെടുത്താൽ മോരാവുമല്ലോ. അപ്പം കുറച്ച് ഹെൽത്തിയുമാണ്. അപ്പം സിക്കായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്തും അല്ലാത്ത സമയത്തും നല്ലതാണ് ഇങ്ങനെ മോര് ഒരു ഉച്ച സമയത്തൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഞാൻ റീസെൻ്റ്ലി ആണ് കേട്ടോ അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കി തുടങ്ങിയത്. അല്ലെങ്കിൽ മുന്നേ ഒന്നും അങ്ങനെ ഉണ്ടാക്കലില്ല. ഞാൻ പേഴ്സണലി എനിക്ക് അത്ര ഇഷ്ടമല്ല മോര്. പക്ഷേ വീട്ടിൽ ഹസ്ബൻഡിനും പിന്നെ മോൾക്കും ഒക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇടയ്ക്ക് ഇങ്ങനെ സമയമൊക്കെ കിട്ടുമ്പോൾ അല്ലെങ്കിൽ തൈര് നമ്മുടെ കയ്യിലിങ്ങനെ ഉള്ള സമയത്ത് ഇങ്ങനെ ചെയ്തെടുക്കാമെന്ന് വെച്ചിട്ട്. കാരണം വയറിന് ഒത്തിരി നല്ല സംഭവമാണല്ലോ മോര് കഴിക്കുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ഉണ്ടാക്കി. അപ്പോൾ ഇനി ഇച്ചിരി ഉപ്പുമാങ്ങയും കാന്താരി മുളകും കൂടി ജസ്റ്റ് ഒന്ന് ചമ്മന്തി ഒത്തിയെടുക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ഈ വയ്യാത്തപ്പോൾ വായ്ക്ക് ടേസ്റ്റ് ഇല്ലാത്തപ്പോഴൊക്കെ ഉപ്പുമാങ്ങയുടെയൊക്കെ ചമ്മന്തിയും ഒക്കെ കഞ്ഞിക്കൊക്കെ തൊട്ട് കൂട്ടാൻ നല്ലതല്ലേ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് അപ്പോൾ ഇത് മൂന്നും കൂടി ഒന്ന് ചതച്ചെടുക്കുക. അതായത് ഉള്ളിയും ഉപ്പുമാങ്ങയും പിന്നെ കാന്താരി മുളകും അതും ഉപ്പിലിട്ടതാണ് കേട്ടോ. കാന്താരി മുളക് കുറേ മുന്നേ ഞാൻ ഉപ്പിലിട്ട് വെച്ചതാണ്. പക്ഷെ ഞാൻ ഫ്രിഡ്ജിലിങ്ങനെ ഇരിക്കും. ഞാനെടുത്ത് ഉപയോഗിക്കൽ കുറവാണ്.
അപ്പോൾ ഞാൻ ഓർക്കുമായിരുന്നു ഇനി ഇങ്ങനെ ഓരോന്നൊക്കെ വരുമ്പം അതിങ്ങനെ ആഡ് ചെയ്ത് കൊടുത്താൽ അത് ഉപയോഗിച്ച് അങ്ങ് തീരുമല്ലോ. അപ്പോൾ സംഭവം അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചതച്ചെടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഉപ്പുമാങ്ങ അധികമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു മിക്സിയുടെ ചെറിയ ജാറിൽ അടിച്ചെടുത്താലും നല്ല സ്മാഷ് ആയിട്ടുള്ള ചമ്മന്തി. ഇതിപ്പം കുറച്ച് നമുക്ക് പെറുക്കി തിന്നാൻ പറ്റുന്ന ടൈപ്പിൽ ഞാൻ ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ. അപ്പം നമ്മുടെ കോവയ്ക്ക പയ്യെ പയ്യെ ആവുന്നുണ്ട്. അപ്പോൾ കോവയ്ക്ക എന്തായാലും കുറച്ച് സമയം എടുക്കുമല്ലോ വെന്ത് കിട്ടാൻ വേണ്ടി. അപ്പോൾ അത്യാവശ്യം കുറച്ച് വെളിച്ചെണ്ണയും ആഡ് ചെയ്ത് കൊടുക്കണം, അതിങ്ങനെ നല്ലൊരു ടേസ്റ്റിൽ വരണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വാട്ടർമെലൺ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല മഴയുള്ള സമയമായതുകൊണ്ട് ഫ്രൂട്ട്സിന് പൊതുവേ ചിലവ് കുറവാണ്. പക്ഷെ എന്നാലും നമുക്കിനി വെച്ചുകൊണ്ടിരുന്നാൽ അതിൻ്റെ എന്താ പറയുക ചീത്തയായി പോവും. അപ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വെച്ചാൽ ആരെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പം പെറുക്കി തന്നോളുമല്ലോ എന്ന് വെച്ചിട്ട് നമ്മുടെ വാട്ടർമെലനും കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒരുവിധം പണികളൊക്കെ ഒതുങ്ങി. ഇനിയിപ്പം എന്താ പറയുക, പാത്രം കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു വീഡിയോ പ്ലേ ചെയ്ത് വെച്ചിട്ട് അതങ്ങ് ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മുടെ ടൈം ലൈനിലെ ഷംനയുടെ വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ 1-2 വീഡിയോസൊക്കെ കണ്ട് കഴിയുമ്പോഴത്തേനും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പാത്രം കഴുകുന്നൊരു സ്ട്രെസ്സ് അറിയത്തേ ഇല്ല. പ്രത്യേകിച്ച് ഇതുപോലെ ഹോം മേക്കിംഗ് വീഡിയോസൊക്കെ കാണുമ്പോഴത്തേനും നമ്മൾ പണിയെടുക്കുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കല്ല എന്നുള്ളൊരു ഫീലാണ് കേട്ടോ ഉണ്ടാവുന്നത്. പിന്നെ ലഞ്ച് ടൈമായി. അപ്പം നമ്മുടെ ലഞ്ചിന് ചോറും മീൻകറിയും കോവയ്ക്ക മെഴുക്ക് വരട്ടി, പിന്നെ കുറച്ച് പിണ്ടിത്തോരൻ മുന്നത്തെ ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ ഉപ്പുമാങ്ങ ചമ്മന്തി, പിന്നെ എന്തോ രസമോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. രസം വാങ്ങിയത് എന്തോ ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ഞാൻ എടുത്തു. പിന്നെ പെൻഡിങ് ഉണ്ടായിരുന്നു, ഒരു ടാസ്ക് ആയിരുന്നു അവൻ ക്ലീൻ ചെയ്യാന്നുള്ളത്. അപ്പം അത് കുറച്ച് ദിവസമായിട്ട് ഒട്ടും പെൻഡിങ് വെക്കരുതാത്തൊരു കാര്യമാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് ചൂടാക്കുന്നൊരു സ്പേസ് ആണല്ലോ. അപ്പം അതിൽ നിന്ന് എന്തായാലും സ്പിൽസൊക്കെ അതിൻ്റെ സൈഡിലും എല്ലാം ആയിട്ടുണ്ടാവും. അപ്പം ഞാൻ ഈസി ആയിട്ട് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ഇതുപോലെ ലെമൺ പീൽസൊക്കെ ഉള്ളപ്പോൾ അത് ഇതുപോലെ ഒരു ഗ്ലാസ്സിൽ അവനിൽ വെച്ചിട്ട് ചൂടാക്കും. അപ്പം പിന്നെ കുറച്ച് നേരം അതവിടെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കും. പിന്നെ ആ ഒരു വെള്ളം തന്നെ യൂസ് ചെയ്തിട്ട് നല്ലൊരു തുണി വെച്ചിട്ട് എല്ലാ ഭാഗവും വൈപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. ലഞ്ചിന് ശേഷം പിന്നെ റെസ്റ്റൊക്കെ എടുത്ത് ഒരുപാട് പണികളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും തീരെ വയ്യായിരുന്നു. പിന്നെ അടുത്ത ദിവസം ആൻറ്റിബയോട്ടിക്സ് ഒക്കെ എടുക്കേണ്ടി വന്നു. അപ്പോൾ അതൊക്കെയാണ് ആ ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങൾ. ഹോളിഡേയ്സ് കിട്ടുമ്പോൾ ഇപ്പോൾ കൂടുതൽ ആക്റ്റീവായിട്ടിരിക്കാനാണ് എനിക്ക് കൂടുതൽ താല്പര്യം. പക്ഷെ നമുക്ക് സിക്കായി കഴിഞ്ഞാൽ നമുക്ക് അത്രയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും അസുഖമൊക്കെ മാറുമ്പം കൂടുതൽ ആക്റ്റീവായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. കാരണം നമ്മുടെ വ്യൂസൊക്കെ ഒന്ന് അപ്പാക്കി എടുക്കാനുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ.